കോവിഡ് ബാധിച്ച കുട്ടികൾക്ക് ചെറിയ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ശിശുരോഗ വിദഗ്ധനുള്ള ആശുപത്രിയിൽ ചികിത്സ ഉറപ്പാക്കണമെന്ന് സർക്കാരിന്റെ നിർദ്ദേശം. രോഗതീവ്രതയനുസരിച്ച് താലൂക്ക്, ജില്ലാ, ജനറൽ, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ കുട്ടികളെ ചികിത്സിക്കണം. മിതമായ രോഗലക്ഷണമുള്ള കുട്ടികളെ ഓക്സിജൻ നൽകാൻ സൗകര്യമുള്ള ജില്ലാ ആശുപത്രികളിലേക്കാണ് മാറ്റേണ്ടത്. ഗുരുതര ലക്ഷണമുള്ള കുട്ടികളെ ട്രഷറി കെയർ ആശുപത്രി, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ ചികിത്സിക്കണം. രോഗലക്ഷണങ്ങളില്ലാത്ത കുട്ടികളെ വീട്ടിൽ ചികിത്സിക്കാം എന്നും സർക്കാരിന്റെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. കോവിഡിന്റെ മൂന്നാം തരംഗത്തിൽ കുട്ടികളിലും രോഗവ്യാപനമുണ്ടാകുമെന്ന ആശങ്ക തുടരുന്നതിനിടയിലാണ് ആരോഗ്യവകുപ്പ് മാർഗരേഖ പുറത്തിറക്കിയത്. കുട്ടികൾക്ക് വാക്സിൻ നൽകാൻ കഴിയാത്തതിനാലും സ്കൂൾ തുറക്കുന്നുണ്ടെങ്കിൽ അത് രോഗം വർദ്ധിപ്പിക്കും. ഗർഭസ്ഥ ശിശുവിന് മുലപ്പാലിൽ നിന്നും രോഗം പകരുന്നതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ കോവിഡ് ബാധിതരായ അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ മുലയൂട്ടാം. എന്നാൽ അമ്മയിൽ നിന്നും വായുവിലൂടെ കുട്ടിക്ക് രോഗം പകർന്നേക്കാം. അതിനാൽ മുലയൂട്ടുമ്പോൾ N95 മാസ്ക് അമ്മമാർ ധരിക്കണം. കുട്ടികളിൽ കോവിഡ് വാക്സിൻ പരിശീലനത്തിനും തുടക്കമായിട്ടുണ്ട്. ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവാക്സിൻ പരീക്ഷണമാണ് പട്ന എയിംസിൽ ആരംഭിച്ചത്. 2 ആഴ്ച മുതൽ 18 വരെ പ്രായമുള്ള കുട്ടികളിലാണ് ഇങ്ങനെ പരീക്ഷണം നടക്കുക. 54 കുട്ടികളാണ് വാക്സിൻ പരീക്ഷണത്തിനായി രജിസ്റ്റർ ചെയ്തത്. കുട്ടികളിലെ കോവാക്സിൻ പരീക്ഷണത്തിന്റെ 2-3 ഘട്ടങ്ങൾക്ക് നേരത്തെ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. അതേസമയം സംസ്ഥാനങ്ങൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം രാജ്യത്തെ പ്രതിദിന രോഗികൾ 1.5 ലക്ഷത്തിന് താഴെയെ തുടരുന്നുണ്ട്. 4 ലക്ഷത്തിന് മുകളിലാണ് തമിഴ്നാട്ടിലെ പ്രതിദിന രോഗികൾ. ആകെ മരണസംഖ്യ 25,000 കടന്നിരിക്കുന്നു. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിലെ 68% മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിലാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.